Guys, welcome to Crypto Center. Crypto Center. புதிய வீடியோக்கு எல்லாருக்கும் ஸ்வாகத்தம். அப்ப எல்லாரும் கூலா இருக்க சுசிக்கணும், ஹாப்பி ஆயிட்டு இருக்க, ஹாப்பி டேஸ் தான். பட் நம்ம கொஞ்சம் காரியங்களும் ஸ்ரத்திக்கானுண்ட. ஆ ஒரு காரியங்கள் கொஞ்சம் இங்க ஓர்மப்படுத்திட்டு நமக்கு இன்னத்தை எக்ஸ்எல்எம்மின்ட காரியம் பண்ணு நாளத்தை கொஸ்டினொக்கே சோதிச்சு நமக்கு இதுக்காம். ஒரு அப்போ எந்த விஷயம் பண்ணால் இப்போ இன்னத்தேன்னு பண்ணால் நம்மளை கிவ்அவேண்ட போஸ்ட் நல்ல ரீதியில் வைரலாயிட்டுண்ட். ஏகதேஷம் 1000 மூலம் ஆள்க்காரு ஷேர் செய்யிட்டு வளர சந்தோஷம் உண்டு. எல்லாரும் நல்ல ரீதியில் எடுத்து நீங்கள சப்போர்ட்டுன்னு பயணிது வலிய விசாரிச்சு. நான் வைகிப்போயோ கிவ்அவே பரிபாடி நடத்தான் வைகிப்போயோன்னு வேறு சிந்திச்சு போய். இனியும் நமக்கு மாக்சிமம் ரீதியில் இங்கே பரிபாடியாக நல்ல என்கேஜ்மெண்ட், ஒரு டூ வே என்கேஜ்மெண்ட் என்ன ரீதியில் நமக்கு கொண்டு போகாம். அதுபோல் தான் வேறொரு சிறிய பிரச்சனை வச்சு ஒருபாடு பேர் பேர்சனலாய்ட்டு சார் இங்கே ஒரு இஷ்யூ உண்டு, இத்த ஒரு லோஸ் உண்டு, ஈ ஒரு பிரைஸ் கிட்டு இத்த லோஸ் மறியெடுக்காம், ஞான ஏடியே பே செய்யல, ஈ ஒரு பிரைஸ் கிட்டு எனக்கு ஏடியே கிட்டும், இந்த லோஸ் ஃபுல் மறியெடுக்காம் என்ன பயணிட்டு. பட் எனக்கு பேர்சனலாய்ட்டு மெசேஜ் எனக்கு அறியா அவருடைய விஷமங்களும் காரியங்களும் அறியா. பட் இது ஒரு மத்சரம் என்ன நிலையில் நம்ம அங்கே செய்து பாக்கியுள்ள டீம்ஸோடு செய்யுன ஒரு சதியாயிருக்கும். பாக்கி ஈ பேர்சனல் அயச்சவரோடு பின் அயக்கா போகிறவரோடக்கே ஞாபகம் பரையாள்னு பண்ணு. நம்ம ஒருமிச்சு நின்று நேடும், நமக்கு நஷ்டாயதும் நமக்கு இதாயதும் நம்ம நேடும். எப்போ கிரீடி ஆகாது நம்ம முன்னோட்டு போயால் உறப்பான நம்ம நிற்கும், நம்ம ஒருமிச்ச நேடும் என்னது. இப்போ ஏகதேஷம் மார்க்கெட்டு நோக்கி. அதுகொண்டு நோடு பரையாளன்னு வச்சால் நமக்கு ஒருமிச்சு நின்னால் கிரீடி அல்லங்கில் நம்ம எந்தாலும் நீங்கள் ஓரோ லோஸும் நம்ம ஒருமிச்சு தான் மறிகடக்கும். இப்போ இன்னே தான் போயால் தான் பிட்கோயின் ஸ்டில் 44 ஒக்கே மறிகடந்து, 44 என்ன ரெசிஸ்டன்ஸ் ஒக்கே மறிகடக்கும். பலரும் நம்மளிப்போ பண்ண போலே ஞான் மண்டே ஒரு 45 ரேஞ்ச் உண்டாகும் இன்னும் மின்னா ஸ்டோரி இட்டப்போ இப்போ ஆ ஒரு ரேஞ்சிலே காணிட்டு பலரும் 50 அல்லது 47 ரேஞ்சிலேக்கு எத்தோன்னு சோதிக்கிறவரோடு எங்கிப்போ பரையாள நீங்கள் ஒரு காரியம் சிக்க. இப்போ மார்க்கெட் கிரீடிலுள்ளது, ஈ மார்க்கெட் கிரீடாகும்போது தான் இப்போ இன்னே ஞாபக இன்ஸ்டாகிராமில் ஷேர் செய்த போல 50 எத்தையோ பெர்சென்டேஜ் பிட்கோயின் சப்ளை வெயில்ஸின் கைமிலான. இதுன் கூட தான் நம்ம சிக்கிறது அமேரிக்கையில் இன்ஃப்ராஸ்ட்ரக்ச்சர் பில், அங்கே ஒருபாடு கிரிப்டோ டாக்ஸேஷன் பில், கிரிப்டோ பேஸ்டு ஒருபாட் அமௌண்ட் இப்போ பிடன் தான் கிரிப்டோ பேஸ்டு ஈ டாக்ஸ் போய் பிடிக்கா நோக்கிண்டு. அப்புறம் நம்ம ஈ சமயத்து சிக்கான ஒரு விஷயம் என்ன வச்சால் இப்போ நம்மளெல்லாவும் ஈ ஒரு கிரீடில் உண்டாகும்போ புள்ளின் எந்த புல் ட்ராப் அல்ல வெயில்ஸின் எந்த பற்றும் மானிப்புலேஷன் செய்யும். அதாவது ஒரு ஒரு கிரிப்டோ இன்ஃப்ராஸ்ட்ரக்ச்சர் பில் வந்து அல்ல கிரிப்டோ நெகட்டீவ் பில் வந்தாலும் மற்ற வெயில்ஸ் எந்த நல்ல செல் ஓஃப் செய்துட்டு வீண்டும் 30 ஒரே சம்பந்தத்தோளம் ஹியூஜ் ப்ரோஃபிட்ட. அதுகொண்டு நம்மளிப்போ குறை ஆள்க்காரு என்னோட சோதிச்சு பண்ணால் இத்திர அமௌண்ட் செல் செய்யுது பசே கூடி எந்த செய்யணும், நம்ம ப்ரோஃபிட்டிலானோ நீங்கள் தேடியா சிலப்போ ரேட்டு வரும். காரணம் ஸ்டில் நம்ம ஆ ஒரு போசிபிலிட்டி பிரதீட்சிக்கும். இப்போ வெய்க் ஓஃப் நோக்கியா தான் நம்ம அக்யுமுலேஷன் ஃபேஸ் டீல் ஏகதேஷம் நம்ம ஒரு 50K போக ஆ ஒரு சான்ஸும் உண்டு. பட் ஈ ஒரு சான்ஸ் நம்ம மனசில் இன்னும் வேணும். அதுகொண்டு நம்ம அமௌண்ட் ஆஃப் ப்ரோஃபிட் கிரீடி ஆகும். சிலப்போ நமக்கு 10000 கிட்டுனடுத்து சிலப்போ 7000 8000 கிட்டும். ஆ 2000 ஓர்த்திட்டான பலரும் நமக்கு ப்ரோஃபிட்டில் வரல லோஸ் ஓர்த்திட்டு டென்ஷன் அடிக்கானே பாடில்ல. நம்ம மட்டு லோஸ்களான நம்ம கேர் செய்யணும். ப்ரோஃபிட்டில் எந்த வந்தாலும் அது ஒரு லோஸ் அல்ல, ப்ரோஃபிட் ஒரிக்கலும் லோஸ் ஆகல. ப்ரோஃபிட்டில் வரல லோஸ் ப்ரோஃபிட் தண்ணியான என்ன காரியம் நீங்கள் சூக்ஷிக்கணும். அதே சமயத்து இத்தீரியம், இத்தீரியம் பயணம் ஏகதேஷம் நம்ம பண்ண போலே எல்லாவரும் டெஸ்ட் நெட் ஒன்று பே செய்து மெயின்நெட் அல்ல நியூஸ் பே செய்து சாதாரண கதியில் அங்கே செய்யுன்னெடுத்து கம்பேரட்டீவ்லி அத்த செல் ஓஃப் உண்டாயிட்டில்ல. ஏகதேஷம் 9 இத்தீரியம் எந்த செய்யுண்டு ஸ்ட்ரெயிட்ட் கிரீனிஷிலான போகிறது. ஈ 30-30000 ஒக்கே ப்ரேக்ക് ഔട്ട്. அப்புறம் நம்மளிப்போ சிக்கணும். இப்போ நீங்கள் இத்து செய்யும் ஈதர் செயின் டோட்ட் ஓர்க் ஸ்லாஷ் ஸ்லாஷ் ஒரு மினிட் ஈதர் செயின் டோட்ட் ஓர்க் ஸ்லாஷ் ஈதர் செயின் ஓர்க் ஸ்லாஷ் பேர்ன் நீங்கள் சர்ச் செய்தால் நீங்கள் இத்தீரியம் எத்திர பேர்ன் அவுட் செய்யுண்டு கரண்ட்லி மனசிலாம் നോക്കണം. ഈതർ ചെയിൻ ഡോട്ട് /burn എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഏകദേശം 1 മണിക്കൂറിൽ 3 ഇത്തി വെച്ച് ബേണിങ് ചെയ്യുന്നുണ്ട്. നല്ല എമൗണ്ട് ബേണ് ചെയ്യുന്നുണ്ട്, വേണമെന്നുകൊണ്ട് തന്നെ ഇത്തിൻ്റെ ആ ഒരു ഹൈക്ക് ഉണ്ട്. ഈ സമയങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുക. ഇപ്പോൾ ഇന്നലെ വിറ്റാലിക് ബ്യൂട്ടറിക്ക് ഇന്നലെ മിന്നാന്ന് ഇത്തിരത്തിൻ്റെ ഫൗണ്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് കോൺഫിഡൻ്റ് ആയി ഈ ഒരു ലണ്ടൻ ഹാർട്ട് ഫോർക്ക് അപ്ഗ്രേഡോട് കൂടി എനിക്ക് ഇത്തി 2 കോൺഫിഡൻ്റ് ആയി എന്നുള്ളതും ഇത്തിരത്തിനെ സംബന്ധിച്ചിടത്തോളം എന്തുണ്ട് ഒരു ഫ്യൂലാണ്. അപ്പോൾ 9 ഓഫ് ഇത്തിരം ഇങ്ങനെ കൂടുന്നത് എന്ത് ചെയ്ത് മേ ബി ഒരു സ്മോൾ കറക്ഷനും നമ്മൾ എക്സ്പെക്ട് ചെയ്യുക. കാരണം തുടർച്ചയായിട്ടുള്ള 9 ദിവസത്തോളം ഗ്രീൻ ഉണ്ടാകുമ്പോൾ നമ്മൾ അത് എക്സ്പെക്ട് ചെയ്യും മേ ബി. ബട്ട് കറൻ്റ് ഈ ഒരു ബേൺ ഔട്ട് അതായത് 1 മണിക്കൂർ 3 എത്തി വെച്ച് ബേൺ ഔട്ട് കഴിയുന്നതുകൊണ്ട് കറൻ്റ് ഇത്തിൽ പലരും ബുള്ളിഷാണ്. ആ ഒരു കാര്യത്തോടൊപ്പം ഒരു മാനിപ്പുലേഷൻ നമ്മൾ എന്ത് ചെയ്യുക ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത്ത തന്നെ കുറേ ആൾക്കാർ പ്രോഫിറ്റ് 1800 പേ ചെയ്ത് 2800 സെല്ല് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വലിയ പ്രോഫിറ്റാണ്.
ഒക്കെ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ഇത്തിലായാലും ഏതായാലും ഇപ്പം ബിറ്റ്കോയിൻ്റെ റാലി അനുസരിച്ച് ഇത്തിങ്ങനെ പോവുകയാണെങ്കിലും ഒരു മാനിപ്പുലേഷൻ വന്നാൽ ഇത്തിനും എഫക്റ്റ് ചെയ്യാം. ബട്ട് ലോങ് ടേം എന്ന നിലയിൽ ഇത്ത് എന്ന് പറയുന്നത് ബുള്ളിഷ് തന്നെയാണ്. ഇപ്പം ഈ 2.0 ഒക്കെ വന്നാൽ തന്നെ വലിയ രീതിയിലുള്ള കാര്യം. ഇപ്പോൾ കാർഡാനോയെ കുറിച്ച് പറയുകയാണെങ്കിൽ 1.47 എന്നുള്ള സ്ട്രോങ്, അത് 1.42 എന്നുള്ള കഴിഞ്ഞ കുറേ നാളായിട്ട്, കുറേ നാൾ നിങ്ങളോട് തന്നെ സംസാരിച്ചിട്ട് കുറേ നാളായിട്ട് ആ ഒരു പാറ്റേൺ ബ്രേക്ക് ഔട്ട് ആവുന്നില്ല. 42 എന്ന് വീണ്ടും 1.33 എന്നിലേക്ക് വരുന്നിടത്തുനിന്ന് 1.4849 റേഞ്ചിലേക്ക് എത്തി എന്നുള്ളത് കാർഡാനോ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് നമ്മളെ സംബന്ധിച്ചു നമ്മൾ ഏകദേശം $1 1.16 പേ ചെയ്തവരുണ്ട്. അവരോട് പറയാനുള്ളത് ഇത്തിനെന്തെങ്കിലും ബിറ്റ്കോയിൻ എന്തെങ്കിലും മാനിപ്പുലേഷൻ വന്ന് മേ ബി മാർക്കിനൊട്ടാകെ ശൃംഖ് ഉണ്ടാകും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കൂടാതെ തന്നെ ഡോജ് കോയിൻ, നമ്മൾ പലരും, ഞാൻ പലരും പുച്ഛിക്കുന്നത് അല്ലെങ്കിൽ പലർക്ക് പുല്ല് വിലയുള്ള ഡോജ് കോയിൻ ഇന്നലെ ഉണ്ടായത് ഏകദേശം 36% ഹൈക്കാണ്. ഡോജ് കോയിൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ഒരു ബാക്ക് ടു ആക്ഷൻ ഒക്കെ വരുമ്പോൾ ഡോജ് കോയിൻ പുള്ളപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ തന്നെ ഡോജ് കോയിൻ മില്യണർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരാളായ അയാളുടെ പേരെന്തോ എന്തോ പേരാ മറന്നുപോയി. അപ്പോൾ ആ ഒരാൾ ഇന്നലെ മൈറ്റ് ഹാവ് ടു ബൈ സം മോർ ഡോജ് കോയിൻ സൂൺ എന്ന രീതിയിൽ, അതായത് ഡോജ് കോയിൻ ഇനിയും കൂട്ടി വെക്കണം, വീണ്ടും ബാക്ക് ടു ആക്ഷൻ ആവുമോ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഡോജ് കോയിൻ ഹോൾഡേഴ്സ് സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ ഡേയ്സ് എന്ന് പറയുന്നത് ഏകദേശം 37% ഇൻക്രീസ് ഉണ്ട്. അങ്ങനെ 37% ഇൻക്രീസ് ഉള്ളപ്പോൾ അതിൻ്റെ ഒരു പാർട്ടൊക്കെ സെൽ ഔട്ട് ചെയ്ത് എന്ന് കളിക്കുന്നതും ഗുഡ് തന്നെയാണ്. പക്ഷേ ലോങ് ടേം എന്ന നിലയിലാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരും ഇതൊക്കെ നിങ്ങളുടെ അപ് ടു ആണ്, നിങ്ങളുടെ കാര്യമാണ് എന്നുള്ളത്. പിന്നെ പ്രോഫിറ്റിലാണ് സെൽ ഔട്ട് ചെയ്തതെങ്കിൽ ഒരിക്കലും റിഗ്രറ്റ് ഉണ്ടാവരുത്. ICPയും കൺസിഡറബിൾ എമൗണ്ട് ഓഫ് ഇൻക്രീസ് ഉണ്ടാകുന്നുണ്ട്. നമ്മൾ പല ICPനും അതിൻ്റെതായ പരിഗണന നൽകിയാണ്. പോളികൺ മെറ്റിക്കിനെ കുറിച്ച് പറയുന്നില്ല എന്ന് പറഞ്ഞാൽ മെറ്റിക്കും എല്ലാ വീഡിയോയിലും അതിൻ്റെ ഇൻക്രീസിൻ്റെ കാര്യങ്ങൾ കുറച്ച് അപ്ഡേറ്റ്സും പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇത്തീരത്തിൻ്റെ ഓരോ അപ്ഡേറ്റ്സ് ഉണ്ടാകുമ്പോൾ ഫേക്ക് ഔട്ടായിട്ട് ഇത്തീരം ക്ലാസിക്കും ഗെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ള വിഷയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. കാരണം ഒരുപാട് പേര് ഇത്തീരമാണെന്ന് കരുതി ന്യൂ ബീസ് ഇത്തീരം ക്ലാസിക്കിലേക്ക് എമൗണ്ട് ഇടുന്നുണ്ട്. അതുകൊണ്ട് ഇത്തീരത്തിന് എന്ത് അപ്ഗ്രേഡ് ഉണ്ടെങ്കിലും നൈസായിട്ട് ഇത്തീരം ക്ലാസിക്കും കയറുന്നുണ്ട് എന്നുള്ള വിഷയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രോഫിറ്റ് എടുക്കുന്നവർക്ക് ആ ഒരു രീതിയിൽ വീച്ചയിലും നല്ലൊരു എമൗണ്ട് ഓഫ് ഇൻക്രീസ് ഉണ്ട്. ഷിബ ഇനി ഏകദേശം 28%, അതായത് ഒരു മെംകോയിൻസിനെ സംബന്ധിച്ചിടത്തോളം മണി ഫ്ലോ നടക്കുന്നുണ്ട്. അതായത് ബാക്ക് ടു ബുൾ ആയാലും മെംകോയിനിലേക്ക് മണി ഫ്ലോ വരും. ഇപ്പോൾ ബിയർ ട്രാപ്പ് അല്ലെങ്കിൽ ഇപ്പോൾ ബിയർ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ പലരും ബിറ്റ്കോയിൻ ഇത്തീരം പോലുള്ള കാടാനെ പോലുള്ള അടുത്തേക്ക് പോകുമ്പോൾ ബുള്ളിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ആൾക്കോയിനും ശ്രദ്ധിക്കുന്നത് ഗുഡായിരിക്കും. മെംകോയിനുകൾക്ക് ചെറിയ രീതിയിലെങ്കിലും ശ്രദ്ധ കൊടുക്കുക, കാരണം അതൊക്കെ നല്ല രീതിയിൽ എമൗണ്ട് കയറുന്നതായിരിക്കും എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നതാണ്. അതാണ് ടോട്ടലായിട്ടുള്ള ഇന്നത്തെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ നിങ്ങൾ, നമ്മൾ ഇന്നലത്തെ XLM വിജയം എന്ന് പറയുന്നത് ഒരു ടർബോഹെഡ് DH എന്ന് പറയുന്ന ഒരാൾ ഇൻസ്റ്റഗ്രാമിൽ ID നെയിമുള്ള ആളാണ്. ഒരുപാട് പേര് അയച്ചിട്ടുണ്ട് എല്ലാവർക്കും. ഇപ്പം ഇനി നിങ്ങൾ ഇന്ന് ഇപ്പോൾ TH എന്ന് നോക്കിയാൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് അയക്കാം. അപ്പോൾ അതാണ് ഇന്നലത്തെ 10XLM വിജയി. അതേസമയത്ത് ഒരുപാട് പേര് ADA എന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ADA കുറിച്ച് പറയുന്നതുകൊണ്ടായിരിക്കും വീഡിയോ ശ്രദ്ധിക്കുക എന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒരുപാട് XLM പറഞ്ഞു, ഇന്നലെ ഞാൻ കുറേയധികം തെറ്റിദ്ധരിച്ചായിരിക്കും. ഞാൻ പ്രത്യേകം പറയുന്ന കോയിൻ ആയിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ടർബോഹെഡ്. ഇനിയിപ്പോൾ നല്ല എമൗണ്ട് ഓഫ് റിപ്ലൈ വരുന്നുണ്ട് എല്ലാവരോടും. ഞാൻ പറയാം, ഏകദേശം നമ്മൾ ഏതൊരു 14-15 ദിവസത്തോളം ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ന് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും വിഷമിക്കേണ്ട. പിന്നെ പേഴ്സണലായിട്ട് അയക്കും, നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ബുദ്ധിമുട്ടുള്ളവരൊക്കെ നമുക്ക് ഒരുമിച്ച് ഇനി ഇതേപോലുള്ള ഗിവ് അവേ ഒക്കെ നൽകി നിങ്ങൾ ഞാൻ കൺസിഡർ ചെയ്യുന്നതായിരിക്കും എന്നും കൂടി ഓർമ്മിക്കും. ഇനി ഇന്നത്തെ കോയിൻ എന്നുള്ളതെന്ന് പറയുന്നത് ഡോജ് കോയിൻ ആണ്. കാരണം ഇന്നത്തെ ഹീറോ ഡോജ് ആണ്. അത്യാവശ്യം ഏറ്റവും കൂടുതൽ ഹൈക്ക് 35% ഹൈക്ക് ഉണ്ടായില്ല. അപ്പോൾ ഇന്നത്തെ കോയിൻ, നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കേണ്ട കോയിൻ എന്നുള്ളത് ഡോജ് ആണ്. നോട്ട് ചെയ്യേണ്ട വിഷയമാണ് ഡോജ് കോയിൻ. ഇനിയിപ്പോൾ XLM എന്ന് പറഞ്ഞാൽ ഈ ഡെയിലി തന്നെ XLM, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇന്നത്തെ ഒരുപാട് സ്റ്റോറി ഇട്ടവരോടൊക്കെ വളരെ താങ്ക്സ് ഉണ്ട്. നമ്മൾ ഒരുമിച്ച് മൂവ് ചെയ്യും, ഏകദേശം 1000 ഷെയർ ചെയ്യുന്നു പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് പേര് മെൻഷൻ ആക്കുന്നുണ്ട് ക്രിപ്റ്റോ റിലേറ്റഡ്, ക്രിപ്റ്റോ ഫീൽഡിലേക്ക് ഇനിയും നമ്മുടെ ഫ്രണ്ട്സ് ഒരുപാട് പേര് വരാനുണ്ട്. അവരൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ക്രിപ്റ്റോ ഫീൽഡിനെ കുറിച്ചിട്ട്. നമ്മൾ എഡ്യൂക്കേറ്റഡ് ആക്കുക, നമ്മൾ നമ്മുടേതാരാക്കുക, അവരെ എന്തൊക്കെ ഹോബി വഴിയൊക്കെ കയറ്റുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, NFT റെഫറൽ കിട്ടിയിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങൾ മെൻഷൻ ചെയ്യുന്നവരൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അവരോട് നിങ്ങളെ റെഫറൽ വെച്ചിട്ട് ഹോബിയിലൊക്കെ ഈ സമയത്ത് അക്കൗണ്ട് എടുക്കാൻ പറഞ്ഞാൽ അവർക്ക് എന്നിട്ട് ഒരു 50 എമൗണ്ട് എത്ര ഇട്ടാൽ അവർക്കും NFT കിട്ടും, നിങ്ങൾക്കും NFT കിട്ടും. ഇതൊക്കെ മുതലെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.